തുള്ളിച്ചാടി ഒരു ലോഡ് ആവേശവുമായി കല്യാണം കഴിക്കാൻ പോയിട്ട് ഇന്ന് 1 വർഷവും 7 ദിവസവും. സോഷ്യൽ മീഡിയയുടെ സോക്കോൾ രീതികളൊന്നും അറിയാതെ തന്നെ കെട്ടാമൊന്ന് ചെക്കൻ എയർപോർട്ടിൽ റിസീവ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ പകുതി ആശ്വാസം. എടുത്ത തീരുമാനം ശരിയാണോ എന്നൊരു തോന്നൽ. നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ഒത്തിരി ലുക്ക് ഫോർവേഡ് ചെയ്ത മൊമെൻറ്റ്സ്. വെഡ്ഡിംഗ് ഡ്രസ് ട്രയൽ സിമ്പിളായി പോയോ എന്ന് പിന്നീട് പലരും ചോദിച്ചെങ്കിലും ഞാൻ എന്താഗ്രഹിച്ചോ അത് തന്നെ. ഓൺ ഹാപ്പിനെസ് അതാണല്ലോ ഫസ്റ്റ് പ്രയോറിറ്റി. നല്ല പ്ലെയിൻ വൈറ്റ് ഗൗൺ അതായിരുന്നു എൻ്റെ ഡ്രീം. പിന്നെ ഒരു ക്വിക്ക് ജ്വല്ലറി ഷോപ്പിംഗ്. മോസ്റ്റ് ഫണ്ണിയസ്റ്റ് തിങ് വാസ് മധുരമെപ്പിടാൻ കുറേ റെൻ്റൽ ജ്വല്ലറി, മാരേജിന് ഡയമണ്ട്സ് സെറ്റാക്കിയ ആവേശത്തിൽ എൻഗേജ്മെൻറ്റിന് ജ്വല്ലറി മേടിക്കാൻ തന്നെ മറന്നുപോയി. പിന്നെ എങ്ങനെയോ ഞങ്ങളത് മാനേജ് ചെയ്തു. പിന്നെ സ്വന്തം ഇഷ്ടത്തിന് ഫിക്സ് ചെയ്ത് എൻഗേജ്മെൻറ്റ് റിസപ്ഷൻ ഹാൾ. ഓപ്പൺ സ്റ്റേജ് വേണമെന്നുള്ള ഒരൊറ്റ വാശി, ഒന്നും രണ്ടാമത് ചിന്തിക്കാതെ ഫസ്റ്റ് സൈറ്റ് ലവിൻ്റെ പേരിൽ സ്റ്റേജ് ബുക്ക് ചെയ്തപ്പോൾ ആ ഡിസിഷൻ വീട്ടിൽ ആരും എതിർക്കാതെ കൂടിയിരുന്നപ്പോൾ സെൽഫ് ഇൻഡിപെൻഡൻസിലെ കൊടുമുടി അന്ന് തന്നെ ഞാൻ ചവിട്ടിക്കയറി. പിന്നെ ഒരു വാക്ക് പോലും പറയാതെ ഡാൻസ് സെറ്റാക്കി തന്ന കസിൻസ്. കെട്ടാൻ പോകുന്ന ചെക്കന് എടുത്തു പൊക്കാൻ ഫംഗ്ഷന് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതുവരെ സെറ്റാക്കി തന്ന അനിയൻ. ആരെങ്കിലും പൊക്കിയാൽ പോരെ എന്ന് ചോദിച്ച ചേച്ചി. പിന്നെ എന്നാ വേണം. നെക്സ്റ്റ് മെഹന്തി. മൈ ഓൾ ടൈം ഡ്രീം. തുള്ളിച്ചാടിയിട്ട മെഹന്തിയുടെ ഹാപ്പിനെസ് അമ്മ അതിൻ്റെ പ്രൈസ് അറിയുന്നത് വരെയേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ പിണക്കം തീരാൻ ഒരു ദിവസം തന്നെ എടുത്തു. ഇന്നും വീട്ടിലെല്ലാവർക്കും എൻ്റെ മെഹന്തി ഒരു എക്സ്ട്രാ പാഴ്ചെലവാണ്. എക്സെപ്റ്റ് മീ, ബിക്കോസ് ദാറ്റ് വാസ് മൈ ഡ്രീം. അങ്ങനെ എൻ്റെ എൻഗേജ്മെൻറ്റ്. ഞാൻ ചിന്തിച്ചതൊന്ന്, കർത്താവ് തന്നത് മറ്റൊന്ന്. തുടക്കം മുതൽ അവസാനം വരെ പെരുമര. കുറച്ച് രസമായി പറഞ്ഞ ഒരു ഹൃദയ മൂവി മോഡൽ ഫംഗ്ഷൻ. ഫിലിമിൽ കാണുന്ന പോലെ അല്ലല്ലോ എല്ലാം. ഗസ്റ്റിനും റിലേറ്റീവ്സിനും എല്ലാം നന്നേ ബുദ്ധിമുട്ട്. ബട്ട് ഐ എൻജോയ്ഡ് എ ലോട്ട്. അല്ലേലും ആ ഫംഗ്ഷന് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്ന വ്യക്തി ഞാൻ വേണമെന്നൊരു കുഞ്ഞതിമോഹം എനിക്കുണ്ടായിരുന്നു. അതങ്ങ് നടന്നു. ഐ ക്യാൻ സ്റ്റിൽ ഫീൽ ദാറ്റ് ഓൾ ഐ ഹാവ് ടു ഡു ഈസ് ക്ലോസ് മൈ ഐസ് ആൻഡ് തിങ്ക് ഓഫ് ഇറ്റ്.